It's really awesome. ഇത് കാടിന് നടക്കാട്ടോ. ആ കാടിന് നടക്കും, പക്കാ കാടിന് നടക്കും. ഇതൊന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് ഇതിന്റെ അട താഴെ വന്നിട്ടാണ് നമ്മൾ കുളിക്കണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രൈവറ്റ് സ്പേസ് കിട്ടിയിട്ടുണ്ട്. വേറെ ലെവല് മാൻ. നമ്മൾ ഒരാളെ കൂടി മിസ് ചെയ്യണ്ടേ ഈ കൂട്ടത്തില്. സ്വല്പം ഡേഞ്ചർ ആണ്. എന്താ ഇതെന്താ ഇവിടെ ഇരിക്കണേ? മഡൂസാണ്. ആ വാട്ടർഫാൾസിൽ ഇറങ്ങാതെ ഞങ്ങൾ കുറച്ച് മുകളിലേക്ക് കയറാൻ നോക്കിയത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടേക്ക് വരണം. അതായത് മൂന്നാറിൽ വന്നിട്ട് എല്ലാരും പോകുന്നുണ്ട്. ശരിക്കും വട്ടവടയായിട്ട് വരണം. വട്ടവട ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ വട്ടവടയിൽ വരണത്. വട്ടവടയിൽ ഫസ്റ്റ് ടൈം ആട്ടോ. എന്റെ ഉടുപ്പെടുത്തോ. സെക്കൻഡ് ടൈം ആണ് ഞാൻ വട്ടവടയിൽ. ഞാൻ സെക്കൻഡ് ടൈം ആണ്. പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം ഇത് ഫസ്റ്റ് ടൈമാണ്. പക്ഷെ പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, പക്കാ പൊളി. നമ്മൾ ഒരാളെ കൂടി മിസ് ചെയ്യണ്ടേ ഈ കൂട്ടത്തില്. ഞങ്ങളുടെ ഒരു കൂട്ടുകാരാണ് മിനീഷ് ഭായ് വിൽ മിസ് യു. അതെ, ദേവ് ഈ പാലത്തെ കൂടെ ആണോ പോണ്ടേ? എന്റെ മോന് ഇല്ലില്ല, നിങ്ങള് അപ്പുറത്ത് ചാടിയിട്ട് ഞാൻ കയറുള്ളൂ. പൊക്കോ സൂക്ഷിച്ചു വെക്കോ. വരുന്ന വഴിക്ക് നമുക്ക് കുറച്ച് മഡ് ഹൗസ് കാണാൻ പറ്റി ഗൈസ്. മഡ് ഹൗസ് കണ്ട. എന്താ ഇതെന്താ ഇവിടെ ഇരിക്കണേ? മഡൂസാണ്. കൽപ്പട്ടി വയലില് ഉറുവി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഐ മീൻ ഒരു ബിൽഡിംഗ് ആണ്. കാണിച്ചു തരാതെ വേറെ ലെവല്. ഇതുണ്ടോ അകത്തോട്ട് കയറുമ്പോ തന്നെ ഇത് ഫുള്ള് മഡ് ഹൗസ് ആണ് കേട്ടോ. ഓരോരുത്തർ വന്നിരിക്കണ ഇരിപ്പ്. കിച്ചൺ ഫെസിലിറ്റീസ്, ഇത് ബെഡ്റൂം സെക്ഷൻ, എല്ലാം വേറെ ലെവല്. നല്ല തണുപ്പായിരിക്കും അല്ലേ? ഇതൊക്കെ ഉണ്ട്. ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ്, ഫയർ ഇടാൻ. ഇവിടെ കുറെ ടെന്റ് പരിപാടി ഉണ്ട്. ടെന്റ്, മഡ് ഹൗസ് എല്ലാം സെറ്റാണ്. ഇത് സ്റ്റാർട്ട് ചെയ്തോ വരും ചേട്ടാ? ഇത് വർക്ക് ചെയ്യുന്നേ ഉള്ളു അല്ലേ? വർക്ക് നടക്കണേ ഉള്ളു അല്ലേ? ഇതുണ്ടോ ഇതിന്റെ അകവശം കണ്ടോ? അടിപൊളി. എന്താ കണ്ണാണിച്ച് അച്ചടാ. ഒന്നും പറയാനില്ല. അങ്ങനെ ഞാൻ വേറെ എന്തിനാ പറയാൻ പറ്റുമെന്ന് വിചാരിച്ചു. അല്ല, സത്യം പറഞ്ഞാൽ ഒറ്റവാക്കി തീർക്കല്ലേ നല്ലത്. അതുകൊണ്ടാ പറഞ്ഞേ. ഇറ്റ്സ് റിയലി ഓസം. ഇത് കാടിന് നടക്കാട്ടോ. ആ കാടിന് നടക്കും, പക്കാ കാടിന് നടക്കും. അത് ഇത് ഒന്നും പറയാനില്ല. നമ്മളിപ്പോൾ കണ്ടത് ഉർവി എന്ന് പറയുന്ന ഉർവി എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. മഡ് ഹൗസ് ആണ്. പിന്നെ ടെൻറ്റ് സ്റ്റേ ഉണ്ട്. ഓൺലൈനിലൊക്കെ ഉണ്ട് ബുക്കിങ്. അപ്പോൾ ഇപ്പോൾ പോലുള്ള ഓൺലൈൻ വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. എന്തായാലും കാടിനകത്താണ്, അതാണ് വേറെ ലെവല്. വട്ടവടയിൽ നിന്ന് കുറേ ഉള്ളിലാട്ടോ. അപ്പം വരണം എന്നുള്ളവർ സെർച്ച് ചെയ്ത് ബുക്ക് ചെയ്തോ. ഓക്കെ, നമ്മൾ മുന്നേ കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ ഉത്ഭവം ഇവിടെ നിന്ന് നോക്കി. എന്താ ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് ഇതിൻ്റെ അട താഴെ വന്നിട്ടാണ് നമ്മൾ കുളിക്കണമെന്ന് ഓർത്തോണേ. അടിപൊളി. കയറി പോവാം. വഴി കണ്ടോ? വേറെ ലെവലാണ്. കിലോമീറ്റർ കണക്കാണ് ഈ കാടും മലയും കയറിക്കൊണ്ടിരിക്കണേ. അയ്യോ, കയറ്റാന്ന് പറഞ്ഞാൽ എന്നാ കയറ്റം ഇത്. ചിലയിടത്ത് വഴിയൊന്നുമില്ല, വഴി ഉണ്ടാക്കി കയറി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ പിന്നെ വഴിയുണ്ട്. ഷൗട്ട് കഥ കയറ്റോ. ആടി ഫോളോ നോക്കിയാൽ കയറാൻ വയ്യ. ഒന്നിനും നടന്ന് ദേ ഉരുളക്കിഴങ്ങ് കൃഷിയാണ് ഇവിടെ മൊത്തം. അവിടെ നിന്നും നടക്കുകയാണ്. അടിപൊളി വ്യൂ അല്ലേ നോക്കി. നമ്മൾ നടന്നു വന്ന് അവർ ജീപ്പിന് വരുന്നു. ഇവിടെ വന്നപ്പോൾ കണ്ട പൂവാണേ, വേറെ ലെവല് മാൻ. എന്ത് രസമാണ് കാണാൻ. ഈ പ്ലാസ്റ്റിക് പൂ പോലെ ഇരിക്കണു. ഇതേ ചുമന്ന കളറ്, അടിപൊളിയില്ലേ. അങ്ങനെ ഇന്നത്തെ ലാസ്റ്റ് വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് വെള്ളം വരുന്ന വഴിയാണ്. ഇതാണ് ചിലന്തിയാർ വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. സ്വല്പം ഡേഞ്ചറാണ്, അതുകൊണ്ട് ഇവിടെ ഇറങ്ങണില്ല. കുറച്ച് മേളത്തെ ഭാഗത്ത് പോയി ഇറങ്ങി ഒന്ന് കുളിച്ചിട്ട് നേരെ പോകാമെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം എത്ര കിലോമീറ്റർ കാടും മലയും നടന്നിട്ട് ആണ് ലാസ്റ്റ് ഞങ്ങൾ ഇവിടെ എത്തിയത്. എൻ്റെ മോനെ, ആ വാട്ടർഫാൾസിൽ ഇറങ്ങാതെ ഞങ്ങൾ കുറച്ച് മേളിലേക്ക് കയറാൻ നോക്കിയത് കേട്ടോ. വിട്ടോ. ആ
താഴെ മൊത്തം ആളുകളാണേ. നമുക്കൊരു പ്രൈവറ്റ് സ്പേസ് കിട്ടിയിട്ടുണ്ട്. വേറെ ലെവല് മാൻ. വലിയ കുഴിയാ, ഇറങ്ങാൻ പറ്റില്ല. നമ്മള് സത്യം പറഞ്ഞ മറ്റുള്ളവരൊക്കെ ഈ കുളിക്കാനൊക്കെ യൂസ് ചെയ്യുന്നത് കുറച്ച് താഴെയാണ്. അവിടുന്ന് ഒരു പ്രൈവസി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് മുകളിലേക്ക് കയറിയത്. പക്ഷെ ഇവിടെ ഒരിടത്തും ഇറങ്ങാനുള്ള ഒരു സെറ്റപ്പ് അല്ല, കാരണം വെള്ളത്തിന്റെ ഫോഴ്സ് കൂടുതലാണ്. സോ ദാറ്റ് നമ്മൾ ഇറങ്ങണില്ല. അല്ലെങ്കിൽ താഴെ ആ എല്ലാരും കുളിക്കണതിന്റെ ഇടയിൽ പോയിട്ട് നമുക്ക് കുളിക്കേണ്ടി വരും. നോക്കട്ടെ എന്തേലും വഴി ഉണ്ടോന്ന്. ഞങ്ങൾ അങ്ങനെ ലാസ്റ്റിൽ ആ വെള്ളച്ചാട്ടം കൈയടക്കിയിരിക്കുന്നു. കാണാൻ അയ്യോ, അങ്ങനെ ആ വാട്ടർഫാൾസിലും കുളിച്ചു കേട്ടോ. ആദ്യം വന്നിറങ്ങിയപ്പോൾ വിചാരിച്ചു പണി പാളും, ഇറങ്ങാൻ പറ്റില്ല, കാരണം അമ്മാതിരി ഫോഴ്സിലാണ് വെള്ളം വരണേ. പിന്നെ അതേപോലെ ആളുകളും ഉണ്ടായിരുന്നു. അപ്പം മേളത്തെ ഭാഗത്തേക്ക് കുറച്ച് നടന്നു പോയി കാടിനകത്തൂടെ. അപ്പോൾ അവിടെ ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നി. പക്ഷെ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ എല്ലാം വലിയ കുഴിയായിട്ട് ഫീൽ ചെയ്തു. അവിടെ നിന്ന് സ്ഥലം വിട്ടിട്ട് താഴെ ഇറങ്ങി, രണ്ടും കൽപ്പിച്ച് നേരത്തെ ഇറങ്ങാൻ പറ്റില്ലെന്ന് വിചാരിച്ചെടുത്ത് ഒരൊറ്റ ഇറക്കം ഇറങ്ങി. വേറെ ലെവലേ. ഞങ്ങൾ കുളിച്ചു. ഇനിയിപ്പോൾ ഒരു വാട്ടർഫാൾസും ഇല്ല, നേരെ റൂമിലേക്ക് നടക്കാന്നുള്ളതേ ഉള്ളൂ. കിലോമീറ്റേഴ്സും നടന്ന് ഇവിടെ വരെ എത്തി. തിരിച്ച് അത്രയും ദൂരം നമ്മുടെ പോകണം. കഴപ്പോയിക്കോടെ. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ഇറ്റ്സ് മീ ജെറി ടോം, ടീം ഓർഡിനറി 2.0.